नमामि हरिप्रिये वाञ्छकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दं महं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि। नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यनाम्ने गौरशे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिन्निधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषा शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय तदरे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमो नमः। श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरि बोल। हरे कृष्ण. ഇന്ന് അധ്യായം 3 ശ്ലോകം 22. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നരദേവത്വമാപന്നഃ സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീരണ്യദാപരം. നരദേവത്വമാപന്നഃ സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. നരദേവത്വമാപന്നഃ സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കട്ട് ചെയ്തിട്ട് ചൊല്ലാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ക്ലാസ്സിൽ. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ വിട്ടുപോയിട്ടാണ്. അപ്പൊ എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചൊല്ലാം അതിന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചൊല്ലാം. നരദേവത്വമാപന്നഃ ചൊല്ലിക്കോളൂ എല്ലാവരും. സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. നരദേവത്വമാപന്നഃ സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. ഹരേ കൃഷ്ണ. കൈ ഉയർത്തിയവർക്ക് ഓരോരാൾക്കാർക്കായിട്ട് ചൊല്ലാം. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭു. ഓം ഭഗവതേ വാസുദേവായ. നരദേവത്വമാപന്നഃ സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ബിനി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നരദേവത്വമാപന്നഃ സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിനി മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നരദേവത്വമാപന്ന സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യദാപരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്ന സുരകാരചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യത പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്ന സുരകാര്യാചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതപരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുദേവ്. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്ന സുരകാര്യചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യത പരം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. അല്ലിയുണ്ണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്ന കാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനേ വീര്യാണ്യതപരം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്നഃ സുരകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നരദേവത്വമാവന്ന സൂര്യകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതാ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്ന സുരകാര്യചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതിദേവി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. നരദേവത്വമാവന്ന സുരകാര്യചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നരദേവത്വമാപന്ന സുരകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ നാരായ. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്ന സൂര്യകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതാ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ നരദേവത്വമാപന്നഃ സുരകാര്യചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യണ്യതഃ പരം. ചക്രേ വീര്യണ്യതഃ പരം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാല മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. നരദേവത്വമാപന്ന സുരകാര്യചികീർഷയാ സമുദ്രനിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പോ 22ാമത്തെ അവതാരം ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. നരദേവത്വമാപന സുരകാര്യാചികീർഷയാ സമുദ്ര നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം. അതിന്റെ പദാനുപദാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നമുക്ക് നോക്കാം. എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. നര, നരൻ, ദേവതം, ദിവ്യത്വം, ആപന്ന, രൂപം ധരിക്കയാൽ, സുര, സുരന്മാർ അഥവാ ദേവന്മാർ, കാര്യ, പ്രവർത്തനങ്ങൾ അഥവാ കർമ്മങ്ങൾ, ചികീർഷയ, നിർവഹണാർത്ഥം, സമുദ്ര, സമുദ്രം, നിഗ്രഹാദീനി, നിയന്ത്രിക്കുക മുതലായവ, ചക്രേക, നിർവഹിച്ചു, വീര്യാണി, അതിമാനുഷിക ശൗര്യത്തോടെ, അധഃ പരം, അതിനുശേഷം അഥവാ അനന്തരം. വിവർത്തനം. 18ാം അവതാരത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര ഭഗവാനായി വന്നു. ദേവന്മാരെ പ്രീതിപ്പെടുത്താനായി ഭഗവാൻ മഹാസമുദ്രത്തെ നിയന്ത്രണ വിധേയമാക്കി സാഗരം തരണം ചെയ്ത് നാസ്തികനായ രാവണനെ നിഗ്രഹിച്ച് അതിമാനുഷിക ശൗര്യം പ്രദർശിപ്പിച്ചു. ഭാവാർത്ഥം. എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. സുവർണ പ്രഭു മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രപഞ്ച പരിപാലനാർത്ഥം ദേവന്മാരെ പ്രീതിപ്പെടുത്താനായി പരമദിവ്യോത്മ പുരുഷൻ മാനവജന്മം സ്വീകരിച്ച് ശ്രീരാമചന്ദ്രനായി ഭൂമിയിൽ അവതരിച്ചു. ചിലപ്പോഴൊക്കെ വിഷയസംബന്ധ ശാസ്ത്രത്തിന്റെയും അതിനോടനുബന്ധ പ്രവൃത്തികളിലൂടെയും വികാസം പ്രാപിക്കുന്ന ആദി ഭൗതിക സംസ്കാരത്തിന്റെ സഹായത്തോടെ രാവണനെയും ഹിരണ്യകശിപുവിനെയും പോലുള്ള മഹാരാക്ഷസന്മാരും നാസ്തികരും മറ്റും ഭഗവത് കൽപ്പനകളെ വെല്ലുവിളിച്ച് പ്രശസ്തരായിത്തീരുന്നു. ദൃഷ്ടാന്തമായി ഭൗതിക മാർഗങ്ങളിലൂടെ അന്യഗ്രഹങ്ങളിലേക്ക് പ്രയാണം ചെയ്യുന്നതിനായുള്ള പ്രയത്നം നിയത വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ്. ഓരോ ഗ്രഹങ്ങളിലെയും സ്ഥിതി വ്യത്യസ്തമാണ്. മാത്രവുമല്ല, ഭഗവാന്റെ നിയമസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന സവിശേഷമായ ഉദ്ദേശ്യത്തോടെ വ്യത്യസ്ത തരക്കാരായ മനുഷ്യർ അവിടെ അധിവസിക്കുന്നു. എന്നാൽ ഭൗതിക പുരോഗതിയിൽ നാമമാത്രമായ വിജയം കൈവരിച്ച നാസ്തിക ഭൗതികവാദികൾ ഗർവത്താൽ ചിലപ്പോഴൊക്കെ ഭഗവത് അസ്തിത്വത്തെ വെല്ലുവിളിക്കുന്നു. രാവണൻ അവരിൽ ഒരുവനായിരുന്നു. ആവശ്യമായ യോഗ്യതകളെയൊന്നും പരിഗണിക്കാതെ സാധാരണക്കാരെ ഭൗതിക മാർഗത്തിലൂടെ ഇന്ദ്രലോകത്തിലേക്ക് അയക്കാൻ രാവണൻ ആഗ്രഹിച്ചു. ഇന്ദ്രലോകത്തിലേക്ക് പ്രവേശനം ലഭിക്കാൻ ആവശ്യം വേണ്ടുന്ന ക്രമാനുസാരമായ ധർമ്മകർമ്മങ്ങളിൽ ഏർപ്പെടാതെ ജനങ്ങളെ സ്വർഗീയ ഗ്രഹങ്ങളിൽ എത്തിക്കുവാനായി നേരിട്ട് സ്വർഗത്തിലേക്ക് കോവണി നിർമ്മിക്കുവാൻ രാവണൻ ആഗ്രഹിച്ചു. ഭഗവാന്റെ നിയത വ്യവസ്ഥകൾക്കെതിരായി നിരവധി മറ്റ് പ്രവർത്തനങ്ങളും നടത്താൻ അയാൾ ആഗ്രഹിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമന്റെ അധികാരത്തെ രാവണൻ വെല്ലുവിളിക്കുകയും അദ്ദേഹത്തിന്റെ പത്നിയായ സീതയെ അപഹരിക്കുകയും ചെയ്തു. ദേവന്മാരുടെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അനുയോജ്യമാവണ്ണം ഈ നാസ്തികനെ ഭഗവാൻ ശ്രീരാമൻ കഠിനമായി ശിക്ഷിച്ചു. ആകയാൽ അദ്ദേഹം രാവണന്റെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയും രാമായണത്തിലെ പ്രതിപാദ്യ വിഷയമായ ഈ സമ്പൂർണ്ണ കർമ്മം നിർവഹിക്കുകയും ചെയ്തു. ശ്രീരാമചന്ദ്ര ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാകയാൽ ഏതൊരു മാനവനും രാവണൻ ഉൾപ്പെടെ മഹാശക്തിമാന്മാരായ ഭൗതികവാദികൾക്കും സാധ്യമല്ലാത്ത അതിമാനുഷിക പ്രവർത്തനങ്ങൾ പ്രദർശിപ്പിച്ചു. ശ്രീരാമചന്ദ്ര ഭഗവാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന് കുറുകെ ശിലകൾ ജലത്തിൽ പൊങ്ങിക്കിടക്കുന്ന രാജകീയ പാലം നിർമ്മിച്ചു. ആധുനിക ശാസ്ത്രജ്ഞർ ഭാരമില്ലാത്ത അവസ്ഥയെക്കുറിച്ചുള്ള ഗവേഷണങ്ങൾ നടത്തിയെങ്കിലും എല്ലായിടത്തും ഭാരമില്ലായ്മ നടപ്പിൽ വരുത്തുക സാധ്യമല്ല തന്നെ. എന്നാൽ ഭാരമില്ലായ്മ എന്ന പ്രക്രിയ ഭഗവത് സൃഷ്ടിയാണ്. തന്മൂലം ഭഗവാൻ ബൃഹത്തായ ഗ്രഹങ്ങളെ അന്തരീക്ഷത്തിൽ താങ്ങി നിർത്താനും പ്രദക്ഷിണം ചെയ്യിക്കാനും കഴിയുന്നു. ഭൂഗോളത്തിനകത്ത് തന്നെ ശിലകൾക്ക് ഭാരമില്ലായ്മയാക്കി തീർക്കുകയും അവലംബ സ്തംഭങ്ങളുടെ സഹായമില്ലാതെ തന്നെ സാഗരത്തിന് കുറുകെ ഒരു ശിലാപാലം നിർമ്മിക്കുകയും ചെയ്തു. ഭഗവത് ശക്തിയുടെ പ്രദർശനങ്ങളാണിത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ.
നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകൈർ ഭക്തിർഭവതി നൈഷ്ഠികി മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरे हरि बोल. ശ്രീ രാമചന്ദ്ര ഭഗവാൻ की जय. അപ്പോൾ നമ്മൾ ഇന്ന് 18ാമത്തെ അവതാരമായിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ചാണ് മനസ്സിലാക്കുന്നത് അല്ലെ. രാമായണമൊക്കെ നിങ്ങളൊക്കെ വായിച്ചതായിരിക്കും അല്ലെ. എല്ലാവർക്കും അറിയുന്ന അമ്മമാർക്കൊക്കെ എല്ലാവർക്കും രാമായണമൊക്കെ അറിയുന്ന. ഇനിയിപ്പം ജൂലൈ മാസം മുതൽ രാമായണ മാസം ആരംഭിക്കുന്നത് അല്ലെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് അറിയുന്നതായിരിക്കും ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ച്. അപ്പൊ കൂടുതലായിട്ട് പറയാനില്ല. എന്താണ് ഇതിൽ കുറച്ച് ഭാഗങ്ങളിൽ ഇനി 9ാമത്തെ സ്കന്ധത്തിലാണെന്ന് തോന്നുന്നു ശ്രീരാമചന്ദ്ര ഭഗവാനെ കുറിച്ച് കുറച്ച് വിവരിക്കുന്നുണ്ട്. എന്താണ് ആദ്യം തന്നെ രാമായണത്തിൽ ഇതൊക്കെ വിവരിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ വ്യാസദേവൻ കൂടുതലായിട്ട് ശ്രീരാമചന്ദ്രനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിൽ കൂടുതലായിട്ട് പറയുന്നില്ല. എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വരുന്ന 9ാമത്തെ സ്കന്ധമാണെന്ന് തോന്നുന്നു. അതിൽ നമ്മൾ കൂടുതലായിട്ട് പഠിക്കും. അപ്പൊ ഇവിടെ എന്താണ് മര്യാദ പുരുഷോത്തമനായിട്ടാണ് ശ്രീരാമചന്ദ്ര ഭഗവാൻ അവതരിച്ചിട്ടുള്ളത് അല്ലെ. നല്ലൊരു സാധാരണ മനുഷ്യനല്ല അല്ലെ. നമ്മൾ ഭഗവത്ഗീത പഠിച്ചു. ഭഗവാൻ മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോൾ മൂഢന്മാരൊരു സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നു അല്ലെ. എന്നാൽ ഭഗവാന്റെ ആ രൂപവും ശക്തിയും ഒക്കെ അതീന്ദ്രിയമായിട്ടുള്ളതാണ് അല്ലെ. അതിമാനുഷികമായിട്ടുള്ള ശക്തിയാണ്. സാധാരണ മനുഷ്യനെ പോലുള്ള അല്ല അല്ലെ. അപ്പൊ അങ്ങനെ എന്താണ് എല്ലാവരെയും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ദേവന്മാരെയും മറ്റുള്ളവരെയും ഒക്കെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആ രാവണനെ വധിക്കാനായിട്ടാണ് ഭഗവാൻ അവതാരം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നു. നരസിംഹ ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് നമ്മൾ കേട്ടു അല്ലെ നേരത്തെ. നരസിംഹ അവതാരത്തിൽ ആ ഭക്തപ്രഹ്ലാദനെ നരസിംഹ ഭഗവാൻ മടിയിൽ ഇരുത്തിയിട്ട് ആ സ്നേഹത്തോടെ താലോലിച്ചപ്പോൾ ആ നരസിംഹ ഭഗവാൻ ഒരു ആഗ്രഹമുണ്ടായി, എനിക്കും ഒരു ശിശുവായിട്ട് ജനിച്ചിട്ട് അച്ഛൻ്റെ സ്നേഹമൊക്കെ അനുഭവിക്കണം. അങ്ങനെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് ദശരഥ മഹാരാജാവിന്റെ പുത്രനായിട്ട് അവതരിക്കുന്നത് അല്ലെ. അപ്പോ ഇവിടെ പറയുന്നു എന്താണ് ഇന്ദ്രലോകത്തേക്ക് പോവുക അങ്ങനെ എളുപ്പമല്ല അല്ലെ. എന്നാൽ ഇവിടെ രാവണൻ ഇന്ദ്രലോകത്തേക്ക് പോവാൻ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുകയുണ്ടായിട്ട് പറയുന്നു അല്ലെ. അപ്പോ അതിന്റെ മുന്നേ ആയിട്ട് രാമായണത്തെ ഒരു ശ്ലോകത്തിലൂടെ രാമായണത്തിന്റെ ലീലകളെ കുറിച്ചിട്ട് ഒരു ശ്ലോകത്തിലൂടെ വിവരിക്കുന്നുണ്ട്. അതിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാം. അതോ രാമതപോവനാദിഗമനം ഋത്യാമൃഗം കാഞ്ചനം. അതോ രാമതപോവനാദിഗമനം ഋത്യാമൃഗം കാഞ്ചനം. വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം. ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം. പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതേതി രാമായണം. രാമായണത്തിലെ ലീലകളെ കുറിച്ചൊക്കെ ഒരു ശ്ലോകത്തിലൂടെ വിവരിക്കുന്നു. എന്താണ് അതോ രാമ തപോ വനാധിഗമനം. ശ്രീരാമചന്ദ്ര ഭഗവാൻ കാട്ടിലേക്ക് പുറപ്പെടുകയുണ്ടായി അല്ലെ. നമുക്ക് അതിനെ കുറിച്ചിട്ട് അറിയാം. എന്താണ് ആ ഒരു ബാഡ് അസോസിയേഷൻ അല്ലെ, ഒരു മോശപ്പെട്ട കൂട്ടുകെട്ടാണ് ആ ശ്രീരാമചന്ദ്ര ഭഗവാനെ കാട്ടിലേക്ക് അയക്കാനായിട്ട്
പ്രേരിപ്പിച്ചത് അല്ലെ. നമുക്കറിയാം ആ മന്ദര അല്ലെ, മന്ദര എന്ന ആ സ്ത്രീ, അവളാണ് ഇങ്ങനെയുള്ള ആ കുബുദ്ധി ഉപദേശിച്ചു കൊടുത്തിട്ടുള്ളത് അല്ലെ. ഭരതനെ രാജ്യഭാരം ഭരണം ലഭിക്കും അല്ലെ, ശ്രീരാമചന്ദ്ര ഭഗവാനെ കാട്ടിലേക്ക് അയക്കാനായിട്ട് അല്ലെ. എന്നാൽ ഭഗവാൻ അറിയാത്ത ഒരു പുൽക്കൊടി പോലും ചലിക്കില്ല അല്ലെ. ഭഗവാൻ കാട്ടിലേക്ക് പോയാലേ രാവണനെ വധിക്കാനും ആ ഭഗവാന്റെ അവതാര ഉദ്ദേശം പൂർത്തിയാക്കാനൊക്കെ സാധിക്കുള്ളൂ അല്ലെ. അപ്പൊ അങ്ങനെ ആ കാട്ടിലേക്ക് പുറപ്പെടുകയുണ്ടായി അല്ലെ. പിന്നെയോ ഹൃത്വാ മൃഗം കാഞ്ചനം, ആ സ്വർണമാനായിട്ട് അവിടെ വരികയുണ്ടായി അല്ലെ. ആ മയൻ അല്ലെ, മയൻ എന്ന അസുരൻ അല്ലെ, ആ സ്വർണമാനായിട്ട് വന്നിട്ട് ആകർഷിക്കുകയുണ്ടായി അല്ലെ സീതാദേവി. അപ്പോ അവിടെ ആ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അടുത്ത് പോവാനായിട്ട് തയ്യാറാകാതപ്പോൾ രാവണൻ പറഞ്ഞു, നിന്നെ ഞാൻ വധിക്കും എന്ന് പറഞ്ഞ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അടുത്തേക്ക് പോയില്ലെങ്കിൽ നിന്നെ ഞാൻ വധിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പോ അപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, നിന്റെ കൈ കൊണ്ട് മരിക്കുന്നതിൽ നല്ല ശ്രീരാമചന്ദ്ര ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അമ്പേറ്റിട്ട് മരിക്കുന്നു. അപ്പൊ പറയുന്നു, ശ്രീരാമചന്ദ്ര ഭഗവാൻ അസ്ത്രം എയ്തപ്പോൾ 800 മൈല് അകലെ പോയിട്ട് ആ മാരീചൻ എന്ന ആ മാൻ അല്ലെ, മയൻ എന്ന് ഞാൻ പറഞ്ഞു, സോറി, മാരീചൻ എന്ന ആ മാൻ പോയിട്ട് വീണത് 800 മൈലുകൾക്ക് അകലെയാണെന്ന് പറയുന്നു. അതാണ് ഈ ഇപ്പോഴത്തെ മൗറിഷ്യസ് എന്ന് പറയുന്നു. മൗറിഷ്യസ് എന്ന രാജ്യം ആ മാരീചൻ ചെന്ന് വീണിട്ടുള്ള സ്ഥലമാണെന്ന് പറയുന്നു. അപ്പൊ ആ മാരീചൻ ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടു അല്ലെ. ആ അസുരനായിട്ടുള്ള രാവണന്റെ കൈകൊണ്ട് വധിക്കപ്പെടുന്നതിൽ നല്ലതാണ് ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടു അല്ലെ. ഭഗവാന്റെ കൈകൊണ്ട് വധിക്കപ്പെട്ടു കഴിഞ്ഞാൽ മോശം ലഭ്യമാണ് അല്ലെ, മോശം ലഭിക്കും. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചു അല്ലെ. എല്ലാവർക്കും ആ അധർമ്മപക്ഷത്തുള്ള കൗരവർക്ക് വരെ ഭഗവാന്റെ സാന്നിധ്യത്തിൽ മരിച്ചത് കൊണ്ട് തന്നെ മോശം ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പോ യഥാർത്ഥത്തിൽ അവിടെ മാൻ വന്നു അല്ലെ. മാൻ വന്നിട്ട് അവിടെ വരികയും, ഞങ്ങൾക്കൊക്കെ അത് രാമായണത്തിൽ അറിയുന്നതായത് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. ആ സ്വർണ്ണമാനിനെ കണ്ട് ആകർഷിച്ചിട്ട് അതിനെ പിടിച്ചു തരണമെന്ന് സീതാമാതാവ് പറയുകയും ചെയ്തു അല്ലെ. ആ സീതാമാതാവ് പറഞ്ഞത് പ്രകാരം രാമചന്ദ്ര ഭഗവാൻ പോവുകയും അതിനെ പിന്തുടരുകയും ആ പിന്തുടരുകയും അല്ലെ, അത് കടന്നു പോവുകയും ചെയ്തു അല്ലെ. അങ്ങനെ അതിന്റെ പിന്നാലെ പോയി. അപ്പോ ആ ശ്രീരാമചന്ദ്ര ഭഗവാൻ അപകടപ്പെട്ടതായിട്ട് ഓർത്തിട്ട് അതുപോലെ ആക്കിയിട്ട് അഭിനയിക്കുകയുണ്ടായി അല്ലെ, ലക്ഷ്മണ എന്ന് വിളിക്കുകയുണ്ടായി അല്ലെ. അപ്പോ ആ വിളി അത് ലക്ഷ്മണൻ പറയുന്നുണ്ടായിരുന്നു, രാമചന്ദ്ര ഭഗവാൻ ഒരു സാധാരണ വ്യക്തിയല്ല അല്ലെ. രാമചന്ദ്ര ഭഗവാനെ വധിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല എന്ന് പറയുന്നുണ്ട് സീതാമാതാവിനോട്. എങ്കിലും സീതാമാതാവിന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് അവിടെ നിന്നും പോയതല്ലേ. അപ്പൊ അവസാനമായിട്ട് പോവാതിരുന്നപ്പോഴേ ധാരാളം ആ കഠോരമായ വാക്കുകൾ സീതാമാതാവ് ഉപയോഗിച്ചു എന്ന് പറയുന്നു. രാമചന്ദ്ര ഭഗവാൻ ഇല്ലാതായി കഴിഞ്ഞാൽ നിനക്ക് എന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ പോവാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചു എന്ന് പറയുന്നു. നമ്മുടെ ആചാര്യന്മാർ പറയുന്നു അതിന്റെ ഭാഗമായിട്ടാണ് 14 വർഷം ആ സീതാമാതാവിന് പിരിഞ്ഞിരിക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറയും. അപ്പോ അങ്ങനെ ആ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ലക്ഷ്മണനും പോവുകയുണ്ടായി അല്ലെ. എന്നാൽ ലക്ഷ്മണ രേഖ വരയ്ക്കുകയുണ്ടായി അല്ലെ, ആ അഗ്നി അല്ലെ, ചുറ്റിലും അഗ്നി വരുന്ന രീതിയിൽ. അപ്പൊ പറയുന്നു അഗ്നിദേവന്റെ പത്നിയായിട്ടുള്ള സ്വാഹാദേവി ആ സീതാദേവിയെ സംരക്ഷിച്ചു എന്ന് പറയും അല്ലെ. രാവണൻ അവിടെ കള്ളസന്യാസിയുടെ വേഷത്തിൽ വന്നിട്ട് പുറത്തേക്ക് വരാൻ പറഞ്ഞെങ്കിലും അവിടെ യഥാർത്ഥ സീതാമാതാവിനെ ആ അഗ്നിദേവന്റെ പത്നിയായിട്ടുള്ള സ്വാഹാദേവി സംരക്ഷിക്കുകയുണ്ടായി. അപ്പോ ഭഗവാനിൽ നിന്നും വേറിട്ടിട്ടല്ല ഒരിക്കലും. ലക്ഷ്മി ദേവിയാണ് സീതാമാതാവ് അല്ലെ, ഭഗവാനിൽ നിന്ന് ഒരിക്കലും വേറിട്ടിട്ടല്ല. അപ്പോ അവിടെ പോയിട്ടുണ്ടായിരുന്നത് ആ രാവണൻ കടത്തിക്കൊണ്ടുപോയിട്ടുള്ളത് മായാസീതയാണ്. വേദവതിയാണ് മായാസീതയായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. വേദവതി ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു. വേദവതി പ്രതിജ്ഞ എടുത്തു, രാവണ നീ ഞാൻ കാരണം വധിക്കപ്പെടുമെന്ന് പറയുകയുണ്ടായി.
അപ്പോൾ നമുക്കറിയാം അല്ലെ, ആ മായാസീത കാരണമാണ് രാവണൻ വധിക്കപ്പെട്ടത്. അപ്പൊ വേദവതിയുടെ ഒരു പ്രതിജ്ഞയും ഉണ്ടായിരുന്നു. അപ്പൊ അതേ വേദവതിയാണ് പിന്നീട് സീതാ മാതാവിന്റെ അഗ്നി പരീക്ഷ നടത്തുകയുണ്ടായി അല്ലെ. ആ അഗ്നി പരീക്ഷയിൽ വീണ്ടും അഗ്നിയിലേക്ക് തന്നെ ആ വേദവതി തിരിച്ചു പോവുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തില് ഭഗവാനിൽ നിന്നും ലക്ഷ്മി ദേവി അല്ലെ, ഭഗവാന്റെ തന്നെ ശക്തിയാണ് അല്ലെ ലക്ഷ്മി. അപ്പോ നാരായണൻ ലക്ഷ്മി ഒരിക്കലും വേർപെടുകയില്ല അല്ലെ, അവരവിടെയുണ്ട്. എന്നാൽ ഈ ലീലയുടെ ഭാഗമായിട്ട് ഇങ്ങനെ നടക്കുകയുണ്ടായി. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ കൂർമ്മ പുരാണത്തില് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വേദവതി ആണ് മായാസീതയായിട്ട് വന്നിട്ടുള്ളതിനെ കുറിച്ചൊക്കെ. അപ്പൊ നമുക്കറിയാം എന്താണ്, ആ കൊട്ടാരമൊക്കെ ഉപേക്ഷിച്ചിട്ട് ശ്രീരാമചന്ദ്ര ഭഗവാൻ പുറപ്പെട്ടു അല്ലെ. അവിടെ സുമന്ത്രൻ, ആ ദശരഥ മഹാരാജാവിന്റെ സുഹൃത്തും മന്ത്രിയുമായിട്ടുള്ള ആ സുമന്ത്രൻ ആ ശ്രീരാമചന്ദ്ര ഭഗവാനെ അവിടെ വനത്തിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ആ വനത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ ആ അതിർത്തി കഴിഞ്ഞപ്പോൾ, അയോധ്യയുടെ അതിർത്തി കഴിഞ്ഞപ്പോൾ അവിടെ ഗുഹൻ എന്ന കാട്ടുരാജാവ് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിനോട് ഇവരെ പൂർണ്ണമായിട്ട് സംരക്ഷിച്ച് വനത്തിലെത്തിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയുണ്ടായി. അപ്പോൾ ഈ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാരത്തിൽ സേവനങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. ഓരോരോ ആൾക്കാരും ഓരോരോ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു ഭഗവാന്. അപ്പൊ സുമന്ത്രൻ അതുവരെ എല്ലാ സൗകര്യങ്ങളെയും കൂടി അവിടെ എത്തിക്കുകയുണ്ടായി. അതിനുശേഷം ഗുഹൻ എന്ന ആ കാട്ടുരാജാവിനോട് ഇവരെ സംരക്ഷിക്കാനായിട്ട്, ഇവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് പറയുകയുണ്ടായി. അങ്ങനെ ആ ഗുഹന്റെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള ഒരു താഴ്ന്ന കുലത്തിൽപ്പെട്ടിട്ടുള്ള തോണിക്കാരൻ ഉണ്ടായിരുന്നു. കേവട്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. ആ കേവട്ടിന്റെ തോണിയിലാണ് ഭഗവാൻ ആ ഗംഗ കടന്നിട്ട് അക്കരയ്ക്ക് പോവാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അല്ലേ, ഭഗവാൻ എല്ലാവരെയും, നമ്മളെ എല്ലാവരെയും സംസാര സാഗരത്തിൽ നിന്ന് മറുകര എത്തിക്കുന്ന ഭഗവാൻ ആ ഗംഗയില് തോണിയില് കടക്കുകയുണ്ടായല്ലേ. ഇതെല്ലാം ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ടാണ് അല്ലെ. ഗംഗയ്ക്ക് മറുകര കിടക്കാൻ ഭഗവാന് ഈസി ആയിട്ട് സാധിക്കും. എന്നാൽ ഓരോരോ ആൾക്കാർക്കും സേവനങ്ങൾ നൽകാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അവിടെ കേവട്ട് എന്ന തോണിക്കാരൻ വരികയുണ്ടായി. ആ തോണിക്കാരനും ഭഗവാന് സേവനങ്ങൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടായി. ഭഗവാന്റെ പാദപൂജ ചെയ്യണം, ഭഗവാന്റെ ആ ചരണാമൃതം കഴിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഒരു മനോഹരമായിട്ടുള്ള ലീല നടന്നു. ആ തോണിക്കാരൻ പറഞ്ഞു, അങ്ങ് തോണിയിൽ കയറുന്നതൊക്കെ ശരി തന്നെ, എന്നാൽ എനിക്ക് എൻ്റെ കുടുംബത്തിന്റെ ഒരു ഉപജീവന മാർഗമാണ് ഈ തോണി. ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങ് ഒരു കല്ലിൽ സ്പർശിച്ചപ്പോൾ ആ കല്ലൊരു സ്ത്രീയായി മാറുകയുണ്ടായി. അഹല്യയിലെ അല്ലെ, അഹല്യമോക്ഷത്തിൽ അഹല്യയുടെ ആ കല്ലായി മാറിയ അഹല്യയുടെ ആ കല്ലിന്റെ മുകളിൽ ചവിട്ടിയപ്പോൾ അഹല്യ ദേവി വരികയുണ്ടായി അല്ലെ. അപ്പോൾ ആ കേവട്ട് പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ആദ്യം ഒന്ന് ഉറപ്പുവരുത്തണം, നിങ്ങൾ എൻ്റെ തോണിയിൽ കാലെടുത്ത് വെച്ചാലേ എൻ്റെ തോണി എന്നും സംഭവിക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് ഞാനൊരു ഒരു തളിക കൊണ്ടുവരാം, അതിൽ അങ്ങയുടെ പാദം വെക്കുക, എന്നിട്ട് നോക്കാം, ഞാൻ ജലം ഒഴിച്ചു നോക്കാം, എന്നിട്ട് ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ അങ്ങേക്ക് എൻ്റെ തോണിയിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തില് അദ്ദേഹത്തിന് ഭഗവാന്റെ പാദപൂജ ചെയ്യണമെന്നോ അതായിരുന്നു ആഗ്രഹം. അപ്പൊ ഭഗവാന്റെ കാരുണ്യം നോക്കണം. താഴ്ന്ന കുലത്തിലായിട്ട് അല്ലെ, കുലമോ ജാതിയോ അതൊന്നും ഭഗവാന് പ്രശ്നമില്ല. അപ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള അവസരം നൽകിയിട്ടുണ്ടായി. ആ ഒരു തളിക കൊണ്ടുവന്ന് അതില് ആ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പാദം വെച്ചിട്ട് അദ്ദേഹം അഭിഷേകം ചെയ്തു, അതിന് പൂജകൾ ചെയ്തു. അങ്ങനെ ആ ചരണാമൃതം, ഭഗവാന്റെ പാദം കഴുകിയിട്ടുള്ള ആ വെള്ളം കുടിക്കുകയും അഭിഷേകം തൻ്റെ തലയിലൂടെ അഭിഷേകം ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിനും ആ ഭഗവത് പ്രേമം ലഭിക്കുകയുണ്ടായി. അപ്പൊ പിന്നീട് കാലൊക്കെ കഴുകിയിട്ട് തുടച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇനി തോണിയിലേക്ക് കയറിക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ തോണിയിൽ കയറിയിട്ട് മറുകര എത്തിയപ്പോൾ ആ സീതാമാതാവിന്റെ ആഭരണങ്ങളിൽ വെച്ചിട്ട് ഒരു വിലപിടിപ്പുള്ള മോതിരം അഴിച്ചിട്ട് ആ തോണിക്കാരന് നൽകിയുണ്ടായി. തോണിക്കാരൻ എന്താണ്, അത്രയും ദരിദ്രനാണ്. അങ്ങനെ തോണി അക്കരെ ആൾക്കാരെ കടത്തിയിട്ടൊക്കെ കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിച്ചിരുന്നത്. എന്നാലും ആ തോണിക്കാരൻ അത് സ്വീകരിച്ചില്ല. നമ്മളെന്താണ് സേവനം ചെയ്യുന്നത് അല്ലെ,
അല്ലെങ്കിൽ ജോലിയായി പോകും അല്ലെ. നമ്മൾ അതിന് ചെയ്തതിന് കൂലി വാങ്ങുന്നുണ്ടെങ്കിൽ എന്താണ്, ജോലിയാണ് ചെയ്യുന്നത് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ ഒന്നും ആഗ്രഹിക്കാതെ അല്ലെ, നമ്മൾ പഠിച്ചു അന്യാഭിലാഷത ശൂന്യമാണ് അല്ലെ, യാതൊരു ആഗ്രഹങ്ങളും ഇല്ലാതെയാണ് നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നത്. അപ്പൊ ആ തോണിക്കാരൻ ഒന്നും സ്വീകരിച്ചില്ല. തോണിക്കാരൻ പറഞ്ഞു, ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല നിങ്ങൾക്ക് സേവനം ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞു. അവസാനമായിട്ട് ഒരു കാര്യം പറഞ്ഞു, അങ്ങ് എല്ലാവരെയും ഈ ഭവസാഗരത്തിൽ നിന്ന് രക്ഷിക്കുന്നവർ ആണല്ലോ, അങ്ങാണല്ലോ ഈ സംസാര സാഗരത്തിൽ നിന്ന് എല്ലാവരെയും മറുകര എത്തിക്കുന്നത്. അപ്പോ എന്റെ സമയം വരുമ്പോൾ എന്നെയും ഈ ഭവസാഗരത്തിൽ നിന്നും അങ്ങ് എന്നെ രക്ഷിച്ചാൽ മതി എന്ന് മാത്രം പറയുകയുണ്ടായി. അപ്പൊ യഥാർത്ഥത്തില് അതാണ് വേണ്ടത് അല്ലെ. ഭൗതികമായിട്ടുള്ള വസ്തുക്കളൊക്കെ അതൊക്കെ നശിക്കുന്നത്. എന്നാലും നമ്മൾ പഠിച്ചു, നമ്മളെ ജന്മ മൃത്യു ചരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷിക്കുക അല്ലെ. അതാണ് ശാശ്വതമായിട്ടുള്ള നേട്ടം അല്ലെ. അതാണ് ഇവിടെ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആ തോണിക്കാരനും. അപ്പൊ അങ്ങനെ തോണിക്കാരൻ അക്കരയ്ക്ക് കൊണ്ട് ആക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ പറയുന്നു, പിന്നെ വൈദേഹി ഹരണം, ജഡായു മരണം, സുഗ്രീവ സംഭാഷണം. ജഡായു അല്ലെ, ജഡായുവിനെ നമുക്കറിയാം, സീതാമാതാവിനെ കടത്തിക്കൊണ്ടു പോകുമ്പോഴേ തടയാൻ ശ്രമിക്കുകയുണ്ടായി ജഡായു അല്ലെ. ജഡായു തന്നെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ ചെയ്യുകയുണ്ടായി. അറിയാം ഇത്രയും ശക്തനായിട്ടുള്ള രാവണനെ പ്രതിരോധിക്കുക വളരെ പ്രയാസമാണെന്നല്ലേ, എന്നാലും പ്രതിരോധിക്കുകയുണ്ടായി. അതിന് കാരണമായിട്ട് പറയുന്നത്, രാവണൻ സീതാമാധവിനെ കടത്തുകൊണ്ടുപോയിട്ടുള്ള ആ സമയം അഭിജിത് മുഹൂർത്തമായിരുന്നു. അഭിജിത് മുഹൂർത്തത്തിൽ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അത് വിജയപ്രദമാകും. അപ്പൊ ആ അഭിജിത് മുഹൂർത്തം തീരുന്നതിനായിട്ട്, അത് തീരുന്നത് വരെ സീതാമാതാവിനെ കടത്തിക്കൊണ്ടു പോവാതിരിക്കാനായിട്ട് തന്റെ പരമാവധി ശ്രമിക്കുകയുണ്ടായി അല്ലെ. തന്നെ വധിക്കുന്നത് വരെ, അതുവരെ പൊരുതി നിൽക്കുകയുണ്ടായി. അപ്പോ ആ അഭിജിത് മുഹൂർത്തം കഴിഞ്ഞിരുന്നു. പിന്നീട് അവിടെ നിന്നും രാവണൻ സീതാമാതാവിനെ കടത്തിക്കൊണ്ടുപോകുമ്പോൾ അതുവരെ പിടിച്ചു നിൽക്കുകയുണ്ടായി അല്ലെ. തൻ്റെ ആ ശരീരം അത് ഭഗവാന് വേണ്ടിയിട്ട് തന്നെ സമർപ്പിച്ചു അല്ലെ, തനിക്ക് സാധിക്കുന്നത് അല്ലെ. അപ്പൊ അതാണ് ഭഗവാൻ, നമുക്ക് എത്രമാത്രം ചെയ്യാൻ സാധിക്കുമോ അത്രയും ഭഗവാന് സേവനങ്ങൾ ചെയ്യുക അല്ലെ. നമ്മൾ പഠിച്ചു സ്വൽപഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോപയ. അതുപോലെ തന്നെ ജഡായുവിന്, ആ ജഡായുവിന്റെ ആ ശരീരം ശ്രീരാമചന്ദ്ര ഭഗവാൻ തന്നെ സ്വയം വന്നിട്ട് അതിന് അന്ത്യക്രിയകളൊക്കെ ചെയ്തിട്ട് അത് അടക്കം ചെയ്യുകയുണ്ടായി. അപ്പൊ പിന്നീട് ഇവിടെ സുഗ്രീവനുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കുകയുണ്ടായി അല്ലെ. സുഗ്രീവൻ എന്താണ്, ആ തൻ്റെ പത്നിയെ ബാലി അപഹരിച്ചു കൊണ്ടുപോയി അല്ലെ. ആ ബാലി പിന്നെ രാജ്യം പിടിച്ചടക്കുകയുണ്ടായി. അപ്പൊ അതൊക്കെ തിരിച്ചു നേടണമായിരുന്നു അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് സുഗ്രീവൻ ശ്രീരാമചന്ദ്ര ഭഗവാനുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കിയത് അല്ലെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ സീതാമാതാവിനെ വീണ്ടെടുക്കുന്നതിനായിട്ട് എല്ലാ തരത്തിലും സഹായിക്കാമെന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ആ സുഗ്രീവനും ആദ്യം ശ്രീരാമചന്ദ്ര ഭഗവാനിൽ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. ശ്രീരാമചന്ദ്ര ഭഗവാൻ അത് കാണിച്ചു കൊടുത്തു. ഒരു അസ്ത്രം എഴുതിയിട്ട് വലിയ മലയെ തന്നെ പ്രദർശനം ചെയ്തിട്ട് വീണ്ടും ആ അസ്ത്രമൊക്കെ തിരിച്ചു വരുന്നതായിട്ട് സുഗ്രീവനെ കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ശക്തിയിൽ വിശ്വാസം ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ആ സുഗ്രീവന്റെ ആഗ്രഹങ്ങൾ നടത്തി കൊടുക്കുകയുണ്ടായി അല്ലെ. ബാലിയെ നിഗ്രഹിച്ച് ആ രാജ്യവും പത്നിയെ ഒക്കെ തിരിച്ചു കൊടുക്കുകയുണ്ടായി. പിന്നെ സമുദ്രതരണം എന്താണ്, ആ സേതു ബന്ധനം അല്ലെ. നമുക്ക് ഇന്നും എന്താണ് ആ എല്ലാവർക്കും അത്ഭുതമാണ് അല്ലെ. ജോഗ്രഫി ചാനലിലും മറ്റുള്ള അതിലൊക്കെ അവരൊക്കെ അത്ഭുതമായിട്ട് കാണിക്കുന്നു ആ സേതുബന്ധനം. ശ്രീരാമചന്ദ്ര ഭഗവാൻ നിർമ്മിച്ചിട്ടുള്ള, ഹനുമാനും മറ്റുള്ള വാനരന്മാരും എല്ലാം ചേർന്ന് നിർമ്മിച്ചിട്ടുള്ള ആ രാമസേതു അല്ലെ, സേതുബന്ധനം, ആ പാലം, അത് ഇന്നും അത്ഭുതമായിട്ട് കിടക്കുന്നു. ഇതൊന്നും കെട്ടുകഥയല്ല എന്നുള്ളതിന് തെളിവാണ് ഇപ്പോഴും ആ രാമസേതു അവിടെ ഉണ്ട് അല്ലെ. ഹനുമാനും മറ്റുള്ളവരൊക്കെ നിർമ്മിച്ചിട്ടുള്ള ആ പാലം ഇപ്പോഴും ഉണ്ട് അല്ലെ. അതാണ് നമ്മുടെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ സുനാമിയൊക്കെ ആഞ്ഞടിച്ചപ്പോൾ നമ്മുടെ ഭാരതത്തെ സംരക്ഷിച്ചത് ആ പാലമാണെന്ന് പറയുന്നു. അത് വലിയ തിരകളെ അതിനൊന്നും ഇങ്ങോട്ട് വരാതെ സംരക്ഷിക്കുകയുണ്ടായി എന്ന് പറയുന്നു. അപ്പൊ അത് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ ഇവിടെ എന്താണ്, ആ ഭഗവാന്റെ പ്രിയ ഭക്തനാണ് ഹനുമാൻ അല്ലെ. ആ ഹനുമാൻ ഭഗവാന്റെ നാമം എഴുതിയിട്ട് രാമ രാമ എന്ന് എഴുതിയിട്ട് കല്ലുകളൊക്കെ അവിടെ ഇടുകയുണ്ടായി സമുദ്രത്തിൽ അല്ലെ. എന്നാൽ അതൊക്കെ ഉയർന്നു നിന്നു അല്ലെ. കല്ലുകൾ സാധാരണ
താഴത്ത് പോയി നിൽക്കുകയും അല്ലെ, മുകളിൽ നിൽക്കില്ല. എന്നാല് അതിനൊക്കെ ആ രാമന്റെ നാമം, ഭഗവാന്റെ നാമം അല്ലെ, ഭഗവാന്റെ നാമവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല അല്ലെ. അപ്പോൾ ആ കല്ലുകളൊക്കെ ഉയർന്നു തന്നെ നിൽക്കുകയുണ്ടായി. ഭാരമില്ലാത്ത രീതിയിൽ അതൊക്കെ ഉയർന്നു നിൽക്കുകയുണ്ടായി. അപ്പൊ അതില് ധാരാളം വാനരന്മാര് സഹായിക്കുകയുണ്ടായി അല്ലെ, ഹനുമാനും മറ്റുള്ള വാനരന്മാരൊക്കെ. അവർക്കൊക്കെ ഭഗവാൻ പ്രത്യുപകാരം ചെയ്യുകയുണ്ടായി. എന്താണ്? പിന്നീട് ശ്രീരാമചന്ദ്ര ഭഗവാൻ ദ്വാപരയുഗത്തിൽ അവതരിച്ചപ്പോഴ് പിന്നീട് അവർക്കൊക്കെ, ആ വാനരന്മാർക്കൊക്കെ എല്ലായിടത്തു നിന്നും വെണ്ണയൊക്കെ മോഷ്ടിച്ചിട്ട് അവർക്കൊക്കെ നൽകിയുണ്ടായി. അപ്പൊ അവർക്കൊക്കെ അന്ന് ചെയ്ത ആ സേവനത്തിന് പകരമായിട്ട് എല്ലാ തരത്തിലും ഭഗവാൻ തന്നെ അവർക്ക് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും വൃന്ദാവനത്തിൽ നിങ്ങൾക്ക് പോയാൽ കാണാൻ സാധിക്കും, ഗോവർദ്ധനത്തിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആ ഭഗവാന്റെ കൂട്ടുകാരായിട്ടുള്ള ആ വാനരന്മാരെ ഇപ്പോഴും കാണാൻ സാധിക്കും. പിന്നീട് സമുദ്രതരണം, ലങ്കാപുരി ദഹനം. ഭഗവാൻ ഈ സമുദ്രം ഒറ്റയ്ക്ക് കടക്കാൻ സാധിക്കും അല്ലെ, അതിന് യാതൊരു പ്രയാസവുമില്ല. എങ്കിലും ഭഗവാൻ അവരെയൊക്കെ സേവനത്തിൽ ഉൾപ്പെടുത്തുകയുണ്ടായത് അല്ലെ. പിന്നെ ലങ്കാപുരി ദഹനം അല്ലെ, ലങ്കയിൽ ആ ഹനുമാൻ പോയിട്ട് എല്ലാറ്റിനെയും നശിപ്പിക്കുകയുണ്ടായി അല്ലെ. ഹനുമാൻ എന്താണ്, ഹനുമാന്റെ വാലിന് തീ കൊടുത്തപ്പോഴും ഹനുമാൻ ഇതെങ്ങനെ കെടുത്താമെന്നല്ല നോക്കിയത്, ഇത് എങ്ങനെ ഭഗവാന്റെ സേവയിലേക്ക് ഉൾപ്പെടുത്താമെന്നാണ് നോക്കിയത്. നമ്മുടെ ശരീരത്തിലെ വസ്ത്രത്തിലെ എവിടെയെങ്കിലും തീ പിടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുക, എങ്ങനെ ഇത് പെട്ടെന്ന് അണക്കാമെന്നാണ് നോക്കുക അല്ലെ. എന്നാൽ ഹനുമാൻ ചിന്തിച്ചു, ഈ തീ എന്തായാലും എന്റെ വാലിന് അവർ തീ കൊടുത്തി, ഈ തീ എങ്ങനെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്താം അല്ലെ. അങ്ങനെയാണ് വാലിൽ നീട്ടി കൊണ്ടുപോയിട്ട് ആ രാവണന്റെ കൊട്ടാരങ്ങളൊക്കെ സ്വർണ്ണ കൊട്ടാരങ്ങളാണെന്ന് പറയുന്നത്, അതിനൊക്കെ തീ വെച്ച് നശിപ്പിക്കുകയുണ്ടായി. പിന്നീട് ഈ ശ്ലോകത്തിൽ പറയുന്നു, ആ രാവണനെയും കുംഭകർണനെയും വധിക്കുന്നതും ഇതൊക്കെയാണ് രാമായണത്തിലുള്ള പ്രധാന ലീലകൾ എന്ന് ഇതിൽ പറയുന്നു. ഇതില് ശ്രീരാമചന്ദ്ര ഭഗവാനിന്റെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിട്ട് അസുരനായിട്ടുള്ള രാവണന്റെ അനുജനും ഉണ്ടായിരുന്നു അല്ലെ, വിഭീഷണൻ ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു അല്ലെ. അപ്പോ ഹനുമാൻ പറയുന്നു, 2 സ്ഥലങ്ങളിൽ നിന്നാണ് ഞാൻ ഭഗവാന്റെ നാമം കേട്ടിട്ടുള്ളത്, രാമ രാമ എന്നുള്ള ആ മന്ത്രം കേട്ടിട്ടുള്ളത് 2 സ്ഥലങ്ങളിൽ നിന്നാണെന്ന് പറയുന്നു. ഒന്ന് സീതാമാതാവിന്റെ അടുക്കൽ നിന്നും, പിന്നെ ഈ വിഭീഷണന്റെ കൊട്ടാരത്തിൽ നിന്നും. ഇപ്പൊ വിഭീഷണൻ എന്താണ്, ആ ഭഗവാന്റെ നാമം എപ്പോഴും ജപിച്ചിരുന്നതാണ്. എന്നാലേ രാവണനെ വിഭീഷണന്റെ ഈ കാര്യം അറിഞ്ഞിട്ട് ദേഷ്യം വന്നു. അവിടേക്ക് പോയപ്പോൾ ചുമരിലൊക്കെ രാമ രാമ എന്ന് എഴുതിയിരിക്കും. പറഞ്ഞു, ഇത് എന്റെ ശത്രുവാണ്, എന്റെ ശത്രുവിന്റെ നാമമാണോ ഇവിടെയൊക്കെ എഴുതിയിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇത് ശത്രുവിന്റെ നാമമല്ല, രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവണൻ, മാ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മണ്ഡോദരി, അത് എപ്പോഴും ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോ ആ വിഭീഷണൻ അത്രയും ബുദ്ധിശാലിയാണ് അല്ലെ. അല്ല മറ്റാരെങ്കിലും ആണെങ്കിലോ അവിടെ രാവണന്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും അല്ലെ. എന്നാൽ ആ ബുദ്ധി എന്താണ്, പറയും ഭഗവാന്റെ ഭക്തന്മാർ അത്രയും ബുദ്ധിശാലികളാണെന്ന് പറയും. അപ്പം ആ ബുദ്ധി ഉപയോഗിച്ചു. എന്താണ്, രാ എന്ന് പറഞ്ഞാല് രാവണനും, മാ എന്ന് പറഞ്ഞാൽ മണ്ഡോദരി. അപ്പോ രാവണന് സന്തോഷമായി. അങ്ങനെയാണോ, എന്നാൽ എല്ലായിടത്തും എഴുതിക്കോളൂ, ഇനി ലങ്ക മുഴുവനായിട്ട് അത് എഴുതിക്കോളൂ, രാമ രാമ എന്നേ എഴുതിക്കോളൂ എന്ന് പറയുന്നുണ്ട്. വിഭീഷണൻ അത്രയും ഭഗവാന്റെ പ്രിയ ഭക്തനാണ്. വിഭീഷണൻ സ്വന്തം മകനെ തന്നെ രാവണനെ വധിക്കണ്ടെങ്കിൽ വളരെ ശക്തിമാനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയുണ്ട്, അദ്ദേഹത്തെ കൂടി വധിക്കണം എന്ന് പറയുകയുണ്ടായി. അത് വേറെ ആരുമല്ല, അദ്ദേഹത്തിനെ കാട്ടിക്കൊടുക്കുകയുണ്ടായി. അദ്ദേഹം സദാസമയവും രാമ രാമ എന്ന് ജപിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴേ ആ നാമം ജപിക്കുമ്പോഴേ അദ്ദേഹത്തെ വധിക്കാൻ കഴിയില്ല. എപ്പോഴാണോ അദ്ദേഹത്തിന്റെ ഒരു രാമ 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 എന്ന് വിളിച്ച ഒരു ഗ്യാപ്പ് വരില്ലേ, ആ സമയത്ത് ആശ്രമം ചെയ്തിട്ട് വധിച്ചോളൂ എന്ന് പറയുന്നു. അപ്പോൾ ആ വധിച്ചതിനൊക്കെ ശേഷം വിഭീഷണൻ പറഞ്ഞു, ആരാണിത് എന്ന് ചോദിച്ചപ്പോൾ വിഭീഷണൻ പറയും, അത് എൻ്റെ സ്വന്തം മകൻ തന്നെയാണ് എന്ന് പറയും. അപ്പോൾ ആ മകൻ ആ ഒരു രാവണന് ഒരു ശക്തിയാണ്, രാവണന്റെ സംരക്ഷകനാണ്. അതുകൊണ്ട് തന്നെ അവനെ വധിച്ചാൽ രാവണനെ വധിക്കാൻ കഴിയില്ല. അപ്പൊ സ്വന്തം ഭഗവാന് തടസ്സമായിട്ട് നിൽക്കുമ്പോൾ സ്വന്തം മകനെ തന്നെ വധിക്കാനായിട്ട് കാണിച്ചു കൊടുക്കുക. അത്രയും ഭഗവാന്റെ പ്രിയ ഭക്തനാണ് വിഭീഷണൻ. ഇപ്പൊ വേറൊരു ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ലീലയെ കുറിച്ച് കൂടി പറയാം. ചൈതന്യ മഹാപ്രഭു സൗത്ത് ഇന്ത്യ സന്ദർശിക്കുന്ന അവസരത്തിൽ
ഒരിക്കലേ മധുര മീനാക്ഷി ക്ഷേത്രത്തിനടുത്തായിട്ട് ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ പോവുകയുണ്ടായി. അപ്പോഴേ അവിടെ അദ്ദേഹം ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു. അപ്പോൾ അദ്ദേഹം മാനസ പൂജ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എപ്പോഴും ഭഗവാനെ നിവേദ്യങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ മനസ്സുകൊണ്ട് തന്നെ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക, അങ്ങനത്തെ ആ ഉയർന്ന ഭാവത്തിലായിരുന്നു. അപ്പോഴേ അവിടെ ചൈതന്യ മഹാപ്രഭു പോയിട്ട് ഉച്ചസമയമായിട്ട് ഒന്നും പ്രസാദമൊന്നും ഉണ്ടാക്കുന്നൊന്നും കണ്ടില്ല. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലക്ഷ്മണൻ ഇവിടെ പച്ചക്കറികളും ധാന്യങ്ങളൊക്കെ ശേഖരിക്കാൻ പോയിട്ടുണ്ട്, സീതാമാതാവ് ഇപ്പൊ കൊണ്ടുവരും, സീതാമാതാവ് എല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയുണ്ടായി. രാമചന്ദ്ര ഭഗവാൻ അല്പം കഴിഞ്ഞ് ഇതൊക്കെ കഴിക്കും എന്നൊക്കെ പറയുകയുണ്ടായി. അപ്പൊ കുറെ സമയത്തിന് ശേഷം ചൈതന്യ മഹാപ്രഭു ചോദിച്ചു, ഓക്കെ അവരൊക്കെ കഴിച്ചല്ലോ, കഴിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്താണ് കഴിക്കാത്തത് എന്ന് ചോദിച്ചു. എനിക്ക് കഴിക്കാൻ സാധിക്കില്ല, ആ സീതാമാതാവിനെ ആ രാവണൻ കൊണ്ടുപോയില്ലേ, അപ്പൊ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല, എനിക്ക് അതുകൊണ്ട് ഞാനൊന്നും കഴിക്കാറില്ല എന്ന് പറയുകയുണ്ടായി. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുത്തു, അത് മായാസീതയാണ്. അപ്പോ യഥാർത്ഥത്തിൽ ലക്ഷ്മി ദേവിയാണ്, നാരായണനിൽ നിന്ന് ലക്ഷ്മി ദേവി വേറിട്ട് എവിടെയും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. എങ്കിലും അദ്ദേഹത്തിന് അതത്ര മനസ്സിൽ പതിഞ്ഞില്ല. അദ്ദേഹം അതിനുശേഷം ചൈതന്യ മഹാപ്രഭു വീണ്ടും ഇങ്ങനെ പര്യാടനം ചെയ്യുന്നതിനിടയിൽ കുറെ ബ്രാഹ്മണർ കൂടിയിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ കൂർമ്മ പുരാണത്തിലുള്ള ഭാഗങ്ങൾ വായിക്കുന്നുണ്ടായിരുന്നു. എന്താണ്, ആ വേദവതിയാണ് മായാസീതയായിട്ട് വന്നിട്ടുള്ളത്, യഥാർത്ഥ സീതയെ രാവണന് കൊണ്ടുപോകാൻ കഴിയില്ല, കൊണ്ടുപോയിട്ടുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ കൂർമ്മ പുരാണത്തിൽ നിന്നുള്ള ആ ഭാഗങ്ങൾ ബ്രാഹ്മണർ വായിക്കുന്നു. അപ്പൊ ഉടനെ തന്നെ ചൈതന്യ മഹാപ്രഭു ആ കൂർമ്മ പുരാണവും കൊണ്ടുപോയിട്ട് ഈ ബ്രാഹ്മണന് കൊടുത്തിട്ട് പറയുകയുണ്ടായി, ഇത് നീ വായിച്ചു നോക്കൂ, ഇതിൽ പറയുന്നു മായാസീതയായിട്ട് വന്നിട്ടുള്ളത് വേദവതിയാണ്, അതുകൊണ്ട് നീ ഭഗവാന് നിവേദ്യങ്ങളൊക്കെ സമർപ്പിച്ചിട്ട് നീയും കഴിക്കണമെന്ന് പറയുകയുണ്ടായി. അപ്പൊ അങ്ങനെ പിന്നീട് അദ്ദേഹം ഭഗവാൻ എല്ലാം സമർപ്പിക്കുകയും പിന്നീട് അദ്ദേഹം തന്നെ ആ പ്രസാദമൊക്കെ സ്വീകരിക്കുകയും ഒക്കെ ഉണ്ടായി. അപ്പൊ മറ്റുള്ള അവതാരങ്ങളെ പോലെയല്ല, ഇത് ഭഗവാന്റെ പൂർണ്ണ അവതാരമാണെന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് പൂർണ്ണമായിട്ടുള്ള അവതാരമാണ്. നമുക്ക് കൂടുതലായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ഇനി വരുന്ന സ്കന്ധങ്ങളിലൊക്കെ കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര ഭഗവാൻ की जय. प्रभुपाद की जय, गुरु महाराज की जय.